സാർ, എന്റെ പേര് രമേശൻ. ഞാൻ പ്രസാദിന്റെ ചേട്ടനാണ്. ഓ, പ്രസാദിന്റെ വിവാഹത്തിന് കണ്ടിരുന്നു. എന്താ കാര്യം? പ്രസാദിനെ കുറിച്ച് വിവരം എന്തെങ്കിലും? അതെന്നോടാണോ ചോദിക്കുന്നത്? അനിയന്റെ ഡീറ്റെയിൽസ് ചേട്ടനേക്കാൾ അയൽക്കാർക്കാണോ അറിയാൻ പറ്റുന്നത്? അയൽക്കാരല്ലോ, കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ. അതിലും നല്ലത് കൂടെ ജീവിക്കുന്നവരോട് ചോദിക്കുന്നല്ലേ ബ്രദർ. ഇങ്ങനെ ഒരു റെസ്പോൺസ് അല്ല ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത്. ഇങ്ങനെയെങ്കിലും റെസ്പോണ്ട് ചെയ്തത് ഞങ്ങളുടെ മര്യാദ കൊണ്ട്. പ്രസാദ് വരുത്തി വെച്ച ലയബിലിറ്റീസ് മുഴുവൻ ഞങ്ങളുടെ തലയിലാണ് വന്ന് വീഴാൻ പോകുന്നത്. അതറിയോ ചേട്ടന്? പ്രസാദ് എന്ത് ബാധ്യത വരുത്തി വെച്ചു എന്നാണ്? അഥവാ വരുത്തി വെച്ചാലോ അതെങ്ങനെ നിങ്ങളുടെ ബാധ്യതയാവുക? ഓഫീസ് നിയമങ്ങൾ രാജ്യത്തെല്ലായിടത്തും ഒരുപോലെയല്ലേ? അതോ ഈ ശിവ കൺസ്ട്രക്ഷൻസിന് മാത്രം സ്പെഷ്യൽ റൂൾസ് ആണോ? ഇയാളെന്താ ഞങ്ങളെ പരിഹസിക്കുക? ഇതിലും പരിഹാസമായിരുന്നു അനിയന്. ഇപ്പോ കക്ഷിയുടെ പൊസിഷൻ എന്താണെന്ന് അറിയാലോ. അബ്സ്കോണ്ടിങ്, മിസ്സിംഗ്. കുടുംബത്തിന് അഭിമാനിക്കാവുന്ന കാര്യമല്ലേ? ഒരല്പം കൂടി കഴിഞ്ഞോട്ടെ, പിന്നെ ഈ ഭാഗത്തേക്കേ വരേണ്ടി വരില്ല. വളരെ സമാധാനത്തോടെ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാം. ചേട്ടന് മനസ്സിലായില്ലേ, അനിയന്റെ ജോലി പോയി കിട്ടുമെന്ന്? അങ്ങനെ ഒന്നും സംഭവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന മാതിരി ഉണ്ടല്ലോ രണ്ടുപേരും. അത്രയ്ക്കുണ്ടോ പ്രൊഫഷണൽ ജലസി? ഞങ്ങൾക്ക് ജലസി ഉണ്ടായിട്ടൊന്നുമല്ല. നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം അഡ്വാൻസ് ആയി അറിയിച്ചെന്നേ ഉള്ളൂ. അത്ര ഗംഭീരമാ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പോക്ക്. ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു ഗുഡ് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള എല്ലാ ചാൻസും ഒത്തു വന്നിട്ടുണ്ട്. എന്താ പ്രസാദിന്റെ കോണ്ടാക്ടിന് കുഴപ്പം? അത് ചേട്ടന് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളോടല്ല, വേറെ ചിലരോടാ ചോദിക്കണ്ടേ. വേറെ ചിലരോ? തെളിച്ചു പറ. ഇതൊന്നും അങ്ങനെ തെളിച്ചു പറയാൻ കൊള്ളുന്ന കാര്യമല്ലെന്നേ, അതും സ്വന്തം ചേട്ടനോട്. ഒന്നു മാത്രം പറയാം, പ്രസാദിന് ഈ പാർട്ടിയോട് ഭയങ്കര അറ്റാച്ച്മെന്റാ. അതിലെന്താ അത്ഭുതം? നല്ല തുടുതുടാന്നുള്ള പ്രായത്തില് ഒരു പൈങ്കിളി ഇങ്ങോട്ട് കയറി കൊത്താൻ വന്നാൽ അനിയനെന്നല്ല ഈ ചേട്ടനായാലും വീണുപോവില്ലേ? ഓഫീസിൽ ഒന്ന് തോന്നിയ ദിവസം കാണിച്ചോണ്ടല്ലോ. എഞ്ചിനീയർമാരാണത്രേ. എന്ത് വിലയാടാ നിന്റെയൊക്കെ ഡിഗ്രിക്ക്? തെരുവ് പെണ്ണുങ്ങളെ പോലെ ഗോസിപ്പും പറഞ്ഞ് നടക്കുന്നു. എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്. നിന്റെയൊക്കെ രോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. ഈ കോംപ്ലക്സും കെട്ടിപ്പിടിച്ചിരിക്കുള്ളൂ നീയൊക്കെ. ഒരു പ്രസാദാകാൻ, ആ ബുദ്ധിപരമായ ഹൈറ്റിലെത്താൻ നീ ഒന്നും തലകുത്തിന്നാ പറ്റില്ല. പ്രസാദിനെ കാണാൻ പെണ്ണുങ്ങൾ വരുന്നു അത്ര. വരുവടാ, ആണത്തവും പേഴ്സണാലിറ്റിയും വിവരമുള്ള ആണുങ്ങളെ കാണാൻ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരും. അതിന് നെഞ്ചുരുകിട്ടൊന്നും ഒരു കാര്യമില്ല. നിന്നൊക്കെ തേടി ഒരു നപുംസകം പോലും വരില്ല. രമേശനാ പറയുന്നത്. ഇയാളും പ്രസാദുമായി ഉടക്കലല്ലായിരുന്നു, പിന്നെ ഇപ്പോഴെന്താ ഇങ്ങനെ? അതാ ഞാനും ആലോചിക്കുന്നേ.